വൈറ്റ് തീമിൽ ചെയ്തിട്ടുള്ള 4 ബെഡ്റൂമുള്ള 2 നില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഹോം ടൂർ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സ്കാൻഡിനേവിയൻ ഡിസൈനുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള ആർക്കിടെക്ചറൽ ഡിസൈനിങ് രീതിയാണ് നമ്മൾ സ്കാൻഡിനേവിയൻ ഡിസൈൻ എന്ന് പറയുക. പൂർണ്ണമായിട്ടും സ്കാൻഡിനേവിയൻ ഡിസൈൻ അല്ലെങ്കിലും ആ ഡിസൈനിൻ്റെ എലമെൻറ്റുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു വീടാണ് ഇന്ന് ഹോം ടൂർ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും മൈ ബെറ്റർ ഹോമിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗേറ്റിൻ്റെ ഡിസൈനിൽ നിന്ന് നമ്മൾ ആരംഭിക്കുകയാണെങ്കിൽ GI പൈപ്പിൽ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. GI പൈപ്പുകൾ വെർട്ടിക്കലി ബിൽഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഗേറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു സ്ലൈഡിംഗ് ഗേറ്റാണ്. നമ്മൾ ഇതേപോലെ സ്ലൈഡ് ചെയ്തിട്ട് കോമ്പൗണ്ട് വാളിൻ്റെ മുകളിലേക്കാണ് നീക്കി വെക്കുക. വീടിനകത്തേക്ക് കയറി വരുന്ന സമയത്ത് വളരെ ചെറിയൊരു മുറ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോൺ നൽകിയിരിക്കുന്നു, അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്താണ് ഈ വീടിൻ്റെ കാർ പോർച്ച് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈസ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 5 മീറ്റർ ലെങ്ത്തും 3.6 മീറ്റർ വീതിയുമുള്ള കാർ പോർച്ചാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരു കാറിന് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ കാർ പോർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലേക്കെല്ലാം നല്ല രീതിയിൽ പ്ലാന്റുകൾ നൽകിയിട്ടുണ്ട്. ഈ വീട് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ അത്തോളിക്കടുത്തുള്ള സ്ഥലത്താണ്. നല്ല പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്, ഒരുപാട് വീടുകൾ നിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് ഈ വീട് നിൽക്കുന്ന പ്ലോട്ടും ചെറിയൊരു പ്ലോട്ടാണ്. എന്നാൽ പ്ലോട്ടിൽ 1 ഇഞ്ച് സ്ഥലം പോലും ചുമ്മാ വെറുതെ ഒരു പറമ്പായിട്ട് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ബാക്കി വെച്ചിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. 2 ഭാഗത്തും പ്ലാന്റുകളാണ് നൽകിയിരിക്കുന്നത്. ബാംബു പ്ലാന്റുകൾ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് ഒരു പർഗോളയുണ്ട്. പർഗോളയുടെ തൊട്ടടുത്ത് തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റുകൾ ചെയ്തു പോയിരിക്കുന്നു. ഇത് ഈ വീട്ടിൽ നൽകിയിരിക്കുന്ന ഒരു ബേ വിൻഡോയാണ്. അപ്പോൾ ഒരു ബേ വിൻഡോ എങ്ങനെയാണ് പുറത്തുനിന്ന് കാണുക എന്ന് ഡൗട്ടുള്ള ആളുകൾക്ക് കാണാൻ പറ്റും. UPVC വിൻഡോസ് ആണ് ഇതിൽ നൽകിയിട്ടുള്ളത്. നേരെ നമ്മൾ മുന്നോട്ട് നടന്നു വരുന്നത് ഈ വീടിൻ്റെ കിച്ചൺ സൈഡിലേക്കാണ്. കിച്ചൻ്റെ പുറകിൽ ഒരു പാഷ്യോ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്പേസിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടുന്ന രീതിയിൽ ഒരു ലാൻഡ്സ്കേപ്പ് ബാക്കിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ കിണർ വരുന്നത് ബാക്ക് സൈഡിലാണ്. ആ കിണർ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. വീട് കംപ്ലീറ്റ് ആയിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നതെല്ലാം നാച്ചുറൽ ഗ്രാസുമാണ്. വീട്ടിലേക്ക് കയറി വരുന്ന കുറച്ച് ഭാഗത്ത് മാത്രമേ ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ചിട്ടുള്ളൂ. സിറ്റ് ഔട്ടിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ലെതർ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പുകൾക്ക് നൽകിയിരിക്കുന്നത്. അതിനുശേഷം പ്യുവർ വൈറ്റിൽ വരുന്ന ഫ്ലോറിംഗ് മെറ്റീരിയൽ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ തീമിൽ വരുന്ന 2 ചെയറുകൾ കൂടെ ഇവിടെ നൽകിയിട്ടുണ്ട്. ചെയറുകൾക്ക് പുറമെ ഇവിടെ ഒരു ഹാങ്ങിങ് യൂണിറ്റ് കൂടെ നൽകിയിരിക്കുന്നു. സിങ് ചെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതും വൈറ്റ് കളർ തീമിൽ ചെയ്തിരിക്കുന്നു. മരത്തിൽ ചെയ്തിട്ട് വൈറ്റ് PU പെയിൻ്റ് അടിച്ചിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഭാഗത്ത് പർഗോളകൾ നൽകിയിട്ടുണ്ട്. പർഗോളകളിൽ ഗ്ലാസ്സുകൾ നൽകിയിരിക്കുന്നു. ഗ്ലാസ്സുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊരു ക്ലിയർ ഗ്ലാസ് അല്ല, അതായത് പ്ലെയിൻ ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഗ്ലാസ് അല്ല. അതിൻ്റെ മുകളിൽ അവർ എച്ചിങ് സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ നമുക്കൊരു ഒരു ഫെയ്ഡഡ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് ലഭിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിലും അതും വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. വാതിൽ കട്ടിലായാലും ഡോറായാലും 2 ഡബിൾ ഡോറാണ്. 2 ഡോറും വൈറ്റ് തീമിൽ ചെയ്തിരിക്കുന്നു. അതിൽ തന്നെ ചെറിയ ചെറിയ പാറ്റേണുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡോർ എങ്ങനെ നമ്മൾ പണിയിപ്പിച്ചെടുക്കുമെന്ന് ചോദിച്ചാൽ, നോർമൽ നമ്മൾ വുഡൻ ഡോറ് പണിതതിന് ശേഷം ഒരു വുഡൻ പീസ്, ഡോറ് പണിയുന്ന വുഡൻ പീസ് CNC കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് എത്തിക്കുന്നത്. CNC കട്ട് ചെയ്തു തരുന്ന കടകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതേപോലെ പല പാറ്റേണുകളും അത്തരത്തിലുള്ള കടയിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്തു തരും. അതിനുശേഷം നമ്മളത് ഒരു ഡോറാക്കി ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുക. ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിനകത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നുള്ള കാര്യം ഒന്ന് കാണാം.
ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ലിവിങ് സ്പേസ്, ഡൈനിങ് സ്പേസ്, ഓപ്പൺ കിച്ചൺ, ഇതെല്ലാം ഒരു സിംഗിൾ റോയിൽ വരുന്നു. ഇതിനിടയിൽ വലിയ പാർട്ടീഷനുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പർഗോളകൾ നൽകിയിരിക്കുന്നത് നല്ല രീതിയിലേക്ക് ലൈറ്റ് വീടിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാൻ നല്ലൊരു ഫീൽ തരുന്നു. ഈ ഭാഗത്താണ് സ്റ്റെയർകേസ് നൽകിയിരിക്കുന്നത്. നേരെ മുൻവശത്തായിട്ട് ഒരു ബെഡ്റൂം നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഹൈലൈറ്റ് ആവുന്ന ഒരു വാളും നൽകിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. വീട്ടിൽ നിന്നും നേരെ കയറി വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യിക്കുന്നത് ഈ ഒരു വാളാണ്. നേരെ കാണുന്ന വാളാണിത്. ഈ ഭാഗത്തൊരു വാൾ പേപ്പർ നൽകിയിരിക്കുന്നു. അതിന് മുമ്പിൽ വലിയൊരു സ്കൾപ്ചർ നൽകിയിരിക്കുന്നു. ഒരു ക്ലോക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് ഓൺലൈനിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലോക്കാണ്. ആമസോണിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റാൻഡ് നൽകിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു കൗണ്ടർ ടോപ്പ് സ്ലാബ് നൽകിയിരിക്കുന്നു. ഈ വീട്ടിൽ ടേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടും വാഷ് ബേസിന് ചെയ്യാൻ വേണ്ടിയിട്ടും പർച്ചേസ് ചെയ്തിട്ടുള്ള കൗണ്ടർ ടോപ്പ് സ്ലാബാണിത്. കോഡ്സ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന ഭാഗം ഈ ഒരു ഭാഗത്തൊരു സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്തു. അവിടെ ഇതേപോലെ നല്ല ഭംഗിയുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടി അവർ ചെയ്തിട്ടുള്ള ലെറ്ററാണ്. അതായത് ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടാവില്ലേ ഹൗസ് വാമിങ്ങിന്, അത് ഇതേപോലെ ഫ്രെയിം ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഞാൻ നിങ്ങളോട് ശ്രദ്ധിക്കാൻ പറയാം, വീട്ടിൽ യൂസ് ചെയ്തിരിക്കുന്ന കളർ തീമുകൾ, ഫർണിച്ചറിന് നൽകിയിട്ടുള്ള ആ ഒരു ഭംഗി, അതിൽ നൽകിയിരിക്കുന്ന ക്ലോത്തുകൾ, കർട്ടന് നൽകിയിരിക്കുന്ന ക്ലോത്തുകൾ, ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചാൽ നമ്മളെ വീടും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മൈ ഇംഗ്ലീഷ് കിച്ചൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ്. നോക്കിയപ്പോൾ അത് അവരുടെ സ്വന്തം വീടാണ്. ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നൊരു ചാനലാണ്. പ്രധാനമായിട്ടും കിച്ചണുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, കട്ട്ലറി, ആക്സസറീസ്, കിച്ചണിൽ ഉപയോഗിക്കുന്ന വിവിധതരം പാത്രങ്ങൾ, പലതരം ഡിഷുകൾ, വീടെങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, ഈ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായിരിക്കും മൈ ഇംഗ്ലീഷ് കിച്ചൺ. കാണാത്ത ആളുകൾക്ക് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഉണ്ടാവും, ഒന്ന് എടുത്ത് നോക്കാവുന്നതാണ്. ഇതേപോലത്തെ ഒരു വീടാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ, ഇതേപോലത്തെ ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ചാനൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഇവിടെ ലിവിങ്ങോ ഡൈനിങ്ങോ അങ്ങനെ സെപ്പറേഷൻ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന ആക്സസറീസ് വെച്ചിട്ടാണ് ആ ഒരു സ്പേസിന് തരംതിരിക്കുന്നത്. ടി വി സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡബ്ല്യു പി സി വാൾ ലൂവേഴ്സ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ഡബ്ല്യു പി സി അല്ല, ഇത് മരത്തിൽ ഗ്രൂവ്സ് ഇട്ടിട്ടാണ് ഈ ഒരു ലൂവർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിന്ന് ഡബ്ല്യു പി സിയിലും സെയിം രീതിയിലുള്ള റെഡിമെയ്ഡ് ലൂവേഴ്സ് ആണ് ലഭ്യമാണ്. അതാവുമ്പോൾ കുറേ കൂടെ നമുക്ക് പണി കുറഞ്ഞു കിട്ടും. റെഡിമെയ്ഡായിട്ട് പീസ് പീസ് കിട്ടും, നമ്മൾ നേരെ ഭിത്തിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നൽകിയിരിക്കുന്നത് ക്ലാഡിംഗ് ടൈൽസ് ആണ്. നമ്മൾ ചുവന്ന നിറത്തിൽ ടെറാക്കോട്ട കളറിൽ നമ്മൾ കാണുന്ന ക്ലാഡിംഗ് ടൈൽസ് ഒട്ടിച്ചതിന് ശേഷം വൈറ്റ് കളർ പി യു ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ടി വി സ്റ്റാൻഡ് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും അടിയിൽ ഗ്രൗണ്ടിൽ മൗണ്ട് ചെയ്ത രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സിസ്റ്റം നൽകിയിരിക്കുന്നു. അതിൽ ചെറിയ രീതിയിലുള്ള ഡ്രോവറുകളാണ് നൽകിയിട്ടുള്ളത്. ലിവിങ് സ്പേസിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫ സെറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ഡിസൈനർ ചെയറുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് കർട്ടനുകളെ കുറിച്ചും സോഫ ക്ലോത്തുകളെ കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ക്ലോത്തുകൾ എവിടെ കിട്ടും, ഇതെന്താണ് ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള ക്ലോത്താണ്, ഏത് ബ്രാൻഡാണ്, അതെല്ലാം നമ്മുടെ മുൻ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു നാച്ചുറൽ പ്ലാന്റ് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും പർഗോളകളാണ് നൽകിയിട്ടുള്ളത്. ആ പർഗോളകളിൽ നിന്നും നാച്ചുറൽ ലൈറ്റ് ഈ വീടിനുള്ളിലേക്ക് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഒരു ഒരു സെമി മീഡിയം ടൈപ്പ് ലൈറ്റ് വീടിനുള്ളിലേക്ക് എപ്പോഴും വരുന്നത് കൊണ്ട് ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഈ വീടിനകത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ വാളിലൊരു സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. അതും വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതിലൊരുപാട് കാര്യങ്ങൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗി തോന്നുന്ന രീതിയിൽ നമുക്ക് ഈ വീട് കാണുമ്പം തന്നെ നമുക്കൊരു ലേഡീസ് ചോയ്സ് കളർ പാറ്റേണുകൾ എല്ലാ സ്ഥലത്തും കാണാൻ സാധിക്കും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ വീട്ടിലെ വീട്ടുകാരിയാണ് ഈ വീടിൻ്റെ കളർ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ വേണം എന്നുള്ളതിൽ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഈ ഒരു ഇൻറ്റീരിയർ ഡെവലപ്പ് ചെയ്യുന്നതിൽ വീട്ടുകാരിക്ക് വലിയ റോളുണ്ട്. ഞാൻ ആളെ പരിചയപ്പെടുത്തി തരാം. അയാൾ തന്നെയാണ് മൈ ഇംഗ്ലീഷ് കിച്ചൺ എന്ന് പറയുന്ന ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ട് പരിചയം ഉണ്ടാവും. കാണാത്ത ആളുകൾക്ക് വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഡൈനിങ് ടേബിളിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ
സിമ്പിൾ ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എക്സ് ഷേപ്പിൽ വരുന്ന ലെഗുകളാണ് ഡൈനിങ് ടേബിളുകൾക്ക് നൽകിയിട്ടുള്ളത്. ഇത് GI പൈപ്പിൽ, അതായത് ഈ ഒരു GI സെക്ഷനിൽ പണിതെടുത്തിട്ടുള്ള ലെഗുകളാണ്. ഇതിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പ് സ്ലാബായിട്ട് കോഡ്സ് വെച്ചു. അതായത് ഇത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു കളറിൽ തന്നെ നമുക്ക് കിട്ടണമെന്നും ഈ ഒരു ഡിസൈന് നമുക്ക് വേണമെന്നും നമുക്കൊരു ആഗ്രഹം വരുന്ന സമയത്ത് ആ ഒരു ഡിസൈനിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. റെഡിമെയ്ഡ് ഷോപ്പിൽ പോയാൽ ഈ ഒരു ഡിസൈനിൽ കിട്ടാൻ ചിലപ്പോൾ പാടായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നന്നായിട്ട് വെൽഡ് ചെയ്യാൻ അറിയുന്ന ഒരാളെ കൊണ്ട് ഈ രീതിയിൽ വെൽഡ് ചെയ്തിട്ട് പണിയിപ്പിക്കുകയാണ് ചെയ്യുക. ചെയറും അതേ രീതിയിൽ റബ്ബുഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പാറ്റേണിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഫ്ലോറിങ്ങിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. വലിയ സൈസ് വരുന്ന സ്ലാബാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് കളറാണ് ഈ ഒരു ഫ്ലോറിങ് മൊത്തമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി നാനോ വൈറ്റ് സ്ലാബുകളാണ്. പ്യുവർ വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നാനോ വൈറ്റ് സ്ലാബുകൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിന്ന് ടൈലിൽ ഓപ്ഷൻ ഉണ്ട്, പ്യുവർ വൈറ്റ് ടൈലുകൾ അവൈലബിൾ ആണ്. അത് തന്നെ ഡബിൾ ചാർജ് ആയിട്ടും ഫുൾ ബോഡി ആയിട്ടും പ്യുവർ വൈറ്റ് ടൈലുകളുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റാണ്. പർഗോളേൻ്റെ തൊട്ട് മുമ്പിൽ ഈ ഒരു നാനോ വൈറ്റ് സ്ലാബ് കട്ട് ചെയ്തിട്ട് അവിടെ പെബിൾസ് കൊടുത്തിട്ട് കുറേ പ്ലാന്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. മുകളിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഈ വീട്ടിലേക്ക് വരും. ഈ ഭാഗത്തൊരു ബേ വിൻഡോസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ആളുകൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ഒരു ഫ്രണ്ട്ലി ടോക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യത്തിനുള്ള സ്ഥലമാണ് ഈ ബേ വിൻഡോ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഡൈനിങ് ടേബിളിനോട് ചേർന്നിരിക്കുന്ന സമയത്ത് ഒരുപാട് റിലേറ്റീവ്സ് വരുന്ന സമയത്ത് എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ രീതിയിലാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന കർട്ടനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിനെ നമ്മൾ റോമൻ ബ്ലൈൻഡുകൾ എന്നാണ് വിളിക്കുക. ഇപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള റോമൻ ബ്ലൈൻഡുകൾ. ഈ ഒരു ബ്ലൈൻഡുകൾ ഫുള്ളായിട്ട് നമ്മൾ അൺഫോൾഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഭംഗിയായിരിക്കും വീടിൻ്റെ ഇൻറ്റീരിയറിന് വരിക. ഇവിടെ കൊടുത്തിരിക്കുന്ന ജനലുകളെല്ലാം UPVC വിൻഡോസ് ആണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വാൾ പിക്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ പേരാണ്, ഹെമിസ് എന്നാണ് ഈ ഒരു വീടിന് പേരിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള കുറേ ഇമേജസ് ഉപയോഗിച്ചിട്ട് വാൾ പിക്ചറിൻ്റെ ഒരു കോമ്പിനേഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ നൽകിയിരിക്കുന്നു. രണ്ട് ബാർ ചെയറുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചണിൻ്റെ കൗണ്ടർ ചെയ്തിരിക്കുന്നതും കോഡ്സിലാണ്. ഓപ്പൺ കിച്ചനോട് ചേർന്ന് തന്നെ ഒരു ഭാഗം, ഭിത്തിയുടെ ഒരു ഭാഗം ഉൾവശത്തേക്ക് കുഴിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ആ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു മിറർ ഹാങ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരു വാഷ് ഏരിയയിൽ മിറർ കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് കളറിൽ വരുന്ന ബേസിനാണ് നൽകിയിരിക്കുന്നത്. ബാക്കി പൈപ്പും കാര്യങ്ങളും നമ്മുടെ ക്ലോത്ത് ഹോൾഡേഴ്സും എല്ലാം ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട് ഭാഗത്തും ബ്ലാക്ക് കളറിലുള്ള ലൂവേഴ്സ് നൽകിയിരിക്കുന്നു. അതിനിടയിൽ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഈ ലൈറ്റുകളെയാണ് നമ്മൾ പ്രൊഫൈൽ ലൈറ്റുകൾ എന്ന് പറയാം. ഇത് നമ്മൾ വുഡൻ പീസിനുള്ളിൽ ആദ്യം ഒരു പ്രൊഫൈൽ ഇറക്കി വെച്ചിട്ട് പിന്നെ അതിന് ലൈറ്റ് കൊടുത്തിട്ടാണ് ഈ ഒരു രീതിയിലേക്ക് സെറ്റ് ചെയ്ത് കൊണ്ടിരുന്നത്. ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന കിച്ചൺ വളരെ അടിപൊളിയായിട്ട് ഒരു ഇംഗ്ലീഷ് ടൈപ്പ് കിച്ചൺ ആണ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇവിടെ ബെഡ്റൂമുകൾ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നുള്ള കാര്യം കൂടെ കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂമുകളും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂം നമുക്കൊന്ന് കാണാം. ലിവിംഗ് സ്പേസിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് ആദ്യത്തെ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാം. വളരെ ഭംഗിയുള്ള ബെഡ്റൂമാണ്. ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പല വീട്ടിൽ പോയപ്പോഴും വുഡൻ എലമെൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. ഈ വീട്ടിൽ വുഡൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും വുഡൻ എലമെൻറ്റ് നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇവിടെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് യൂസ് ചെയ്തിട്ടുള്ളത്. വിൻഡോസ് എല്ലാം നൽകിയിരിക്കുന്നത് വൈറ്റ് തീമിൽ തന്നെയാണ്. കർട്ടൻ നൽകിയിരിക്കുന്നതും വൈറ്റ് കളറിൽ വരുന്ന റോമൻ ബ്ലൈൻഡ് ആണ് നൽകിയിട്ടുള്ളത്. കട്ടിലേക്ക് വരികയാണെങ്കിൽ വെള്ള നിറത്തിൽ തന്നെയാണ് കട്ടിലും അതിൻ്റെ സൈഡ് ടേബിളും എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു ക്യൂൻ സൈസിൽ വരുന്ന കട്ടിലാണ് നൽകിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിൾ പക്ഷേ ഗ്രൗണ്ടിൽ മൗണ്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. റൂമിന് നല്ല സ്പേസ് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു പണി ചെയ്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബിൻ്റെ ഡോറുകൾ, അതായത് സ്ലൈഡിങ് ഡോറുകളാണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഇത് മിററാണ് നൽകിയിരിക്കുന്നത്. മിറർ ഫിനിഷിൽ വരുന്ന വാർഡ്രോബ് നൽകിയതുകൊണ്ട് നമ്മൾ ബെഡിൽ കിടക്കുന്ന സമയത്ത് ബെഡ്റൂമിന് ഭയങ്കരമായിട്ടുള്ള സ്പേസ് നമുക്ക് ഫീൽ ചെയ്യും. ഈ ഭാഗത്ത് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്. അതിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് ടൈപ്പ് സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡിലുകൾ നൽകിയിരിക്കുന്നു.
ഇവിടെ ഒരു മിൽക്കി വൈറ്റിൽ വരുന്ന ഗ്ലാസ് മുകളിൽ കൊടുത്തിരിക്കുന്നു. റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു മിറർ നൽകിയിരിക്കുന്നു. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളി ടോയ്ലറ്റ് ഡിസൈൻ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു മൊറോക്കൻ ഡിസൈൻ ടൈലുകളാണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള വിട്രിഫൈഡ് ടൈലുകളാണ് വാളിൽ നൽകിയിരിക്കുന്നത്. അത് മാറ്റ് ഫിനിഷാണ്. അത് നല്ല വലിയ സൈസ് ടൈലുകൾ സ്പേസർ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് സ്പേസർ വരുന്നുണ്ട് അതിന്. ആ ഒരു സ്പേസറിന് തന്നെ ഇവിടെ ഭംഗിയാണ്. ആ ഒരു മിററിന് നല്ല ഭംഗിയുണ്ട്. വാൾഹങ്ങായിട്ട് വരുന്ന ക്ലോസറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ലൊരു വാഷ് ബേസിന് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമ്മളൊരു പിൻട്രസ്റ്റിലൊക്കെ കാണുമ്പോൾ എങ്ങനെയാണോ ഉള്ളത്, ഒരു യൂറോപ്യൻ സ്റ്റൈൽ എങ്ങനെയാണോ നമ്മൾ കാണുന്നത്, സെയിം രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നു. അതിനിടയിൽ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അതും പാനലിംഗ് ചെയ്തിരിക്കുന്ന രീതിയിൽ ബ്ലാക്ക് കളറാണ് നൽകിയിട്ടുള്ളത്. ആക്ച്വലി ഇതൊരു സിമ്പിൾ പ്ലെയിൻ ഗ്ലാസ് ആണ്. അതിനകത്ത് ആ ഒരു ബ്ലാക്ക് പാനലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റിക്കേഴ്സ് ചെയ്തിരിക്കുകയാണ്. അത് ആ കാണുന്ന ചെറിയ റെയിലിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റിക്കർ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു ബ്ലാക്ക് കള്ളി പോലെ നമുക്ക് ഫീൽ ചെയ്യിക്കുന്നത്. സി പി ഫിറ്റിംഗ്സ് എല്ലാം ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഡൈവേർട്ടർ ആയാലും ഷവർ ആയാലും ബോഡി ഷവർ ആയാലും നമ്മുടെ സ്പൗട്ട് ആയാലും കാര്യങ്ങളെല്ലാം ബ്ലാക്ക് കളറിൽ നൽകിയിരിക്കുന്നു. നല്ല വൃത്തി ഈ ഒരു ടോയ്ലറ്റിന് അതുകൊണ്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ റൂമിലെ സീലിംഗ് സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുന്നു. ജിപ്സം സീലിംഗ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ ഫോൾഡിങ് ഈ ഭാഗത്ത് വരുന്നു, നമ്മുടെ ഹെഡ് വെക്കുന്ന ഭാഗത്ത്. അതല്ലാതെ കൂടുതൽ ഡെക്കറേഷൻ വർക്കുകളോ കൂടുതൽ ലൈറ്റ് വർക്കുകളോ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ നൽകിയിരിക്കുന്നു. സോ ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച തന്നെ വിശാലമായിട്ടുള്ള ഹാളിലേക്കാണ് വരിക. ഇവിടെ സ്റ്റെയർകേസ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർകേസിൻ്റെ ട്രെഡും റൈസറും എല്ലാം വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് മാറ്റ് ഫിനിഷിൽ വരുന്നൊരു ഹാൻഡ് റെയിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ സംസാരിക്കാം. സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്ത് കുറച്ച് സ്പേസ് എന്തായാലും ഉണ്ടാവും ലാൻഡിങ്ങിൻ്റെ അടിയിൽ. ആ ഭാഗം ഇവിടെ ഒരു പ്രെയർ ഏരിയ ആയിട്ട് യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. ഒരു സ്ലൈഡിംഗ് ഡോറാണ് പ്രെയർ ഏരിയയ്ക്ക് നൽകിയിരിക്കുന്നത്. പ്രെയർ ഏരിയ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നിസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള ക്ലോത്തുകളും കാര്യങ്ങളും മുസ്ലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ആ ബേ വിൻഡോയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റ് ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് നോമ്പിൻ്റെ ടൈമാണ്. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ പ്രെയർ റൂം യൂസ് ചെയ്യുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ പ്രെയർ റൂമിന് കൂടുതൽ വെൻറ്റിലേഷൻ ലഭിക്കാനും നല്ല വെളിച്ചം ലഭിക്കാനും ഇതേപോലൊരു ബേ വിൻഡോ കൊടുക്കുന്നത് നല്ല ഐഡിയ ആയിരിക്കും എന്നുള്ള കാര്യം ഈ ഒരു ഡിസൈൻ കണ്ടപ്പോഴാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നിയത്. ഈ ഒരു ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇതിനിടയിൽ ഇതേപോലെ ഒരു പാറ്റേണുകൾ നൽകിയിട്ടുണ്ട്. രണ്ട് രീതിയിൽ ഈ പാറ്റേണുകൾ നൽകാം. ഒന്ന്, ഇതിൻ്റെ മുകളിൽ നമുക്ക് വൈറ്റ് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാം ഗ്ലാസിൻ്റെ മുകളിൽ. പക്ഷേ അതങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് അതിനൊരു ഡെപ്ത് ഫീൽ ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് രണ്ട് ഗ്ലാസുകൾ നൽകിയിട്ട് അതിനിടയിൽ സി എൻ സി മൾട്ടിവുഡ് പാറ്റേൺ നൽകിയിരിക്കുകയാണ്. മൾട്ടിവുഡിൻ്റെ പീസ് സി എൻ സി കട്ട് ചെയ്തിട്ട് ഇതിനിടയിൽ ലാമിനേറ്റ് ചെയ്തൊരു സാൻഡ്വിച്ച് മോഡലാക്കി നൽകിയിരിക്കുകയാണ്. അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇത്രയും ഡെപ്ത് വേണ്ട എന്ന് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇതേ പാറ്റേണിലുള്ള സ്റ്റിക്കർ വർക്ക് നമുക്ക് ചെയ്തിട്ടും ഈ ഒരു മോഡലിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതാകുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഇൻപെർഫെക്ഷൻ അതിന് ഉണ്ടാവും. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കാണാം. ഈ ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറ് നൽകിയിരിക്കുന്നതും വൈറ്റ് കളറിലാണ്. അപ്പോൾ ഈ വീട്ടിൽ വൈറ്റ് ഫ്ലോർ നൽകിയിരിക്കുന്നു, വൈറ്റ് ഡോറ് നൽകിയിരിക്കുന്നു. കാണുന്ന സമയത്ത് ഭയങ്കര പ്യൂരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷേ അതേപോലെ തന്നെ ഈ വീട് മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പൊടി വീണാൽ പോലും നമ്മൾ ഫ്ലോറിൽ കാണും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് ആ സമയത്ത് തന്നെ ക്ലീൻ ചെയ്ത് കളയേണ്ടതായിട്ട് വരും. അതേപോലെ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു രീതി അങ്ങനെയാണ് എന്നുള്ള ആളുകൾക്കായിരിക്കും ഈ വൈറ്റ് ഫ്ലോറ് കൂടുതൽ ചേരുക. പക്ഷേ അതിൻ്റെതായിട്ടുള്ള ലുക്ക് വേറെ തന്നെയായിരിക്കും. ഈ ഒരു വീട്ടിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ വലിയ രീതിയിൽ ഒരു ഹെഡ് ബോർഡ് നൽകിയിട്ടുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. കിങ് സൈസിൽ വരുന്ന ഒരു കട്ടിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. തൊട്ടു ബാക്കിൽ തന്നെ നാല് കള്ളി ജനൽ നൽകിയിട്ടുണ്ട്. അതെല്ലാം വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളർ റോമൻ ബ്ലൈൻഡ് നൽകിയിരിക്കുന്നു. സീലിംഗിലേക്ക് വരികയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു സീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് പ്രൊഫൈലായിട്ട് നൽകിയിട്ടുണ്ട്. ബെഡ്റൂം സൈസുകളെല്ലാം വരുന്നത് 3.9 മീറ്റർ നീളവും 3.6 മീറ്റർ വീതിയും വരുന്ന തരത്തിലാണ്. ഇത് ആക്ച്വലി ഒരു മീഡിയം സൈസ് ബെഡ്റൂമാണ്. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുക, ആ ഒരു സൈസ് ബെഡ്റൂമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് മീഡിയം സ്പേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അത് കൂടുതൽ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് സ്ലൈഡിംഗ് വാർഡ്രോബിൻ്റെ ഡോറുകൾ മിറർ ഷേപ്പാക്കി നൽകുന്നത്. അപ്പോൾ വലിയ സ്പേസ് ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യുക. മാത്രമല്ല നല്ല വൃത്തിയായിരിക്കും, വൈറ്റിനോട് നല്ല രീതിയിൽ അത് മാച്ച് ചെയ്യുകയും ചെയ്യും. ഇവിടെ എല്ലായിടത്തും നൽകിയതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് കിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഭാഗത്താണ്. ടോയ്ലറ്റിൻ്റെ ഡിസൈൻ പറയുകയാണെങ്കിൽ ഈ വീട്ടിലെ ഓരോ ടോയ്ലറ്റുകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വിട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു റസ്റ്റിക് ലുക്ക് വരുന്ന തരത്തിലുള്ള വിട്രിഫൈഡ് ടൈലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ എന്നുള്ളത് രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാർട്ടീഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു EWC ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നൽകിയിരിക്കുന്ന ഫിക്സ്ചേഴ്സ് എല്ലാം, അതായത് വാഷ് ബേസിന്, മിറർ, ഷവർ യൂണിറ്റുകൾ എല്ലാം ബ്ലാക്ക് മാറ്റ് ഫിനിഷിൽ വരുന്നതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർകേസിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള സ്റ്റെയർകേസ് യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. റെയിലിംഗ് നൽകിയിരിക്കുന്നത് GI പൈപ്പുകൾ ഉപയോഗിച്ച് ഹാൻഡ് റെയിൽ ചെയ്തു. മെറ്റൽ സ്ട്രിങ്ങുകൾ എന്നാണ് ഈ ഒരു ഭാഗത്ത് പറയുക, മെറ്റൽ സ്ട്രിങ്ങുകൾ അതുപയോഗിച്ചിട്ടാണ് ഇവിടെ ഇതേപോലെ ഫെൻസിങ്ങുകൾ നൽകിയിട്ടുള്ളത്. വളരെ സിമ്പിളായിരിക്കും, കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ടഫൻഡ് ഗ്ലാസ് നൽകുമ്പോൾ ഒക്കെ ഇതിൻ്റെ ഡബിൾ അല്ലെങ്കിൽ ട്രിപ്പിൾ കോസ്റ്റ് വരുന്നുണ്ട് നമുക്ക്. അതേസമയത്ത് നമുക്ക് കോസ്റ്റ് വളരെ കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ ഈ ഒരു ഐഡിയ നന്നായിരിക്കും. നമ്മൾ ആകെ ചെയ്യേണ്ടത് നമ്മുടെ വീടിനകത്ത് വെൽഡ് ചെയ്യുന്ന ആളെ വിളിച്ചുകൊണ്ട് വരിക, അതിനുശേഷം സ്റ്റെയർകേസിൻ്റെ അളവ് എടുക്കുക, അതിൻ്റെ ടോപ്പ് പോർഷനിൽ ഇതേപോലെ GI പൈപ്പുകൾ എത്ര ലെങ്ത് വേണം നോക്കുക, മെറ്റൽ സ്ട്രിങ്ങുകൾ ഇതെല്ലാം വെൽഡ് ചെയ്തിട്ട് പിടിപ്പിക്കാൻ, ഇവിടെ മെറ്റൽ സ്ട്രിങ്ങുകൾ ഇതേപോലെ ഇതിനകത്തേക്ക് വെൽഡ് ചെയ്ത് ലോക്ക് ചെയ്യുക, അതിനൊരു ക്യാപ്പ് കിട്ടും, ആ ക്യാപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. സ്റ്റെയർകേസ് കയറി വരുന്ന ലാൻഡിങ്ങിൻ്റെ ഈ ഭാഗത്ത് ഒരു ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ജാളി ബ്രിക്കുകളോ ഒന്നും വെക്കാതെ ഒരു പ്ലെയിൻ ടഫൻഡ് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ള വാളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ആർട്ട് നൽകിയിട്ടുണ്ട്. ഒരു ഫോട്ടോ ഫ്രെയിം വരുന്ന രീതിയിലാണ്. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്ന സാധനങ്ങളാട്ടോ. അപ്പം നമ്മൾ വീടുണ്ടാക്കുന്ന സമയം, അല്ലെങ്കിൽ ഫിനിഷിങ്ങിലേക്ക് വരുന്ന സമയം, അല്ലെങ്കിൽ ഓൺ ഗോയിങ് ആയിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതേപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ നോക്കി വെക്കുക. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. ഇൻസ്റ്റഗ്രാമിലും പല ആൾക്കാർ ഇത് വിൽക്കുന്നുണ്ട്. നല്ല നല്ല സാധനങ്ങൾ നോക്കി വെച്ചാൽ ചെറിയ കോസ്റ്റ് ഇതിനൊക്കെ വരുള്ളൂ, പക്ഷെ നമ്മുടെ ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും. അപ്പർ ലിവിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഫ്ലോറിംഗ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ടൈലാണ്. അതിനിടയിൽ ബ്ലാക്ക് എപ്പോക്സി നൽകിയിട്ടുണ്ട്. സ്പേസർ ഇട്ടിട്ടാണ് എപ്പോക്സി നൽകുന്നത്. ഈ ഭാഗത്ത് നേരെ ഡബിൾ ഹൈറ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട് ലിവിംഗ് റൂം. അവിടെയും നമ്മൾ സ്റ്റെയർകേസിൽ നൽകിയതുപോലെ തന്നെയുള്ള GI പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിലുകൾ നൽകിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം ആണ് അപ്സ്റ്റെയറിൽ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഈ ഭാഗത്താണ്, ഒന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഒരു ബെഡ്റൂം അവർ വേക്കൻ്റ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അവരുടെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്പേസ് ആയിട്ട് ഇട്ടിരിക്കുന്നു. ഒരു ബെഡ്റൂം ഫർണിഷ് ചെയ്തിട്ടിരിക്കുന്നു. അപ്സ്റ്റെയറിൽ ഏറ്റവും ആകർഷണമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്റ്റഡി ഏരിയ ആണ്. ഇവിടുത്തെ മക്കൾ പഠിക്കുന്ന ഒരു സ്റ്റഡി ഏരിയ ആണിത്. നല്ല ഭംഗിയുള്ളൊരു ചെയർ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതേപോലെ നല്ല രസമുള്ള ഒരു സ്റ്റഡി ഏരിയ, വൈറ്റ് കളറിൽ വരുന്ന ഒരു വുഡൻ കോമ്പിനേഷൻ വരുന്നു. അതിനകത്ത് കുട്ടികൾക്ക് പഠിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ഭംഗിയിൽ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ മക്കളുടെ പഠനവും അവർ പഠിക്കാനിരിക്കുന്ന സാഹചര്യവും പഠിക്കുന്ന സ്ഥലവും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി ഏരിയ നൽകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നല്ല വെളിച്ചമുള്ള സ്ഥലമായിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഹോൾസ് ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം. അതേപോലെ നല്ല വൃത്തിയുള്ള സ്ഥലത്തായിരിക്കണം നമ്മുടെ മക്കൾക്ക് വേണ്ടി പഠിക്കാൻ നമ്മളൊരു സ്പേസ് സെറ്റ് ചെയ്യുന്നത്. സ്റ്റഡി റൂം എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഒരു പർപ്പസിന് വേണ്ടിയിട്ടൊരു ഏരിയ നമ്മൾ കൊടുക്കരുത്. അതിൽ കുട്ടികൾക്ക് കുറേ കൂടെ അവരുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഈ ഒരു വാളിലേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ ലൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ പോർഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തതാണ്. അടിയിലൊരു ചെയർ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകൾക്ക് ബാക്കി വന്നിട്ടുള്ള വുഡൻ പീസുകൾ ഇതേപോലെ PU ഫിനിഷ് പെയിൻ്റ് അടിച്ചിട്ട് വാളിൽ ഒട്ടിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ബെഡ്റൂം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് കാണാം. ഈ ഒരു ബെഡ്റൂം ഈ വീട്ടിലെ കിഡ്സ് ബെഡ്റൂമാണ്. ആ കിഡ്സ് ബെഡ്റൂമിന് ചേർന്ന രീതിയിലുള്ളൊരു വാൾപേപ്പറാണ് ഈ വാളിൽ നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടൊരു ഇംഗ്ലീഷ് ടൈപ്പ് കോട്ട് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബെഡ്ഷീറ്റും അതിന് നൽകിയിട്ടുണ്ട്. ബെഡ്ഷീറ്റിനോട് മാച്ച് ചെയ്യുന്ന സെയിം കളർ ടോണിൽ വരുന്ന റോമൻ ബ്ലൈൻഡാണ് വിൻഡോകൾക്ക് രണ്ടും നൽകിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. വാർഡ്രോബ് ആസ് യൂഷ്വൽ ഡോറുകൾക്ക് മിറർ ഫിനിഷാണ് നൽകിയിട്ടുള്ളത്. അതിൽ ചെറിയ സ്ട്രിപ്പുകൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ആഷ് കളറിൽ വരുന്ന സ്ട്രിപ്പുകൾ നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്താണ് ഈ ഒരു വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈൽ കോമ്പിനേഷനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്ന ടൈലുകളെ നമ്മൾ വിളിക്കുക ഡിസൈനർ ടൈലുകൾ അല്ലെങ്കിൽ മൊറോക്കൻ ടൈലുകൾ എന്നുള്ളതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളും അറിയണം
വേണമെങ്കിൽ മൈ ബെറ്റർ ഹോമിൻ്റെ ചാനലിൽ തന്നെ നിങ്ങൾ മൊറോക്കൻ ടൈൽസ് എന്ന് സെർച്ച് ചെയ്താൽ മതി. വാളിൽ കൊടുത്തിരിക്കുന്നത് ഡിസൈനർ ടൈലുകളാണ്. ഇത് നമ്മൾ കിച്ചണിലും യൂസ് ചെയ്യാറുണ്ട്, അതേപോലെ ഇപ്പോൾ ടോയ്ലറ്റിലും ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. ഇവിടെ ചെയ്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം, അതായത് നമ്മുടെ ബേസിനായാലും വാട്ടർ ക്ലോസറ്റ് ആയാലും എല്ലാം വൈറ്റ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. വെറ്റീരിയയുടെ ഭാഗത്ത് ബ്ലാക്ക് കളറിലുള്ള ടാപ്പുകളാണ് നൽകിയിട്ടുള്ളത്. സോ ഇനി നമ്മൾ കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചൺ മാത്രമല്ല, ഇത്രയും നേരം നമ്മൾ കണ്ട ഒരു ഇൻറ്റീരിയർ ഇതേപോലെ സെറ്റ് ചെയ്യുന്നതിൽ മേജർ റോള് വഹിച്ചൊരാൾ കൂടിയാണ്. അത് ഈ വീട്ടിലെ വീട്ടുകാരിയായിട്ടുള്ള സഫൂറയാണ്. സഫൂറയാണ് ഇംഗ്ലീഷ് കിച്ചണിൽ പ്രോഗ്രാമുകൾ ഹോസ്റ്റ് ചെയ്യുന്നത്. അവരെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എന്തെല്ലാം എന്തെല്ലാം വിശേഷം? സുഖം സുഖം സുഖം. ഓക്കെ, നമ്മളെ ചാനലേ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള കണ്ടന്റുകളാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. എൻ്റെ ചാനലിൻ്റെ പേര് മൈ ഇംഗ്ലീഷ് കിച്ചൺ എന്നാണ്. ഞാനിതിൽ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നത് നമ്മൾ സാധാരണ പോലുള്ള സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള കിച്ചൺ ടിപ്സ്, ക്ലീനിങ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് ഞാൻ കാണിക്കുന്നത്. ഇംഗ്ലീഷ് കിച്ചൺ എന്നുള്ള പേര് വന്നത് നമ്മുടെ കിച്ചൺ സ്റ്റൈൽ മൊത്തത്തിൽ ഇംഗ്ലീഷ് സ്റ്റൈലായതുകൊണ്ടാണ്. ഞാനൊരു യൂറോപ്യൻ കൺസെപ്റ്റ് ഉള്ള രീതിയിലേക്കാണ് കിച്ചൺ മൊത്തം ഐക്യൻ്റെ കിച്ചൺ ആണ് പെർച്ചേസ് ചെയ്തത്. അപ്പം അതിനോട് മാച്ച് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ആക്സസറീസും കാര്യങ്ങളും ദുബായിൽ നിന്ന് പെർച്ചേസ് ചെയ്തതാണ്. നിങ്ങൾ ഹസ്ബൻഡ് ദുബായിലാണെന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ അതെ. നിങ്ങളും ദുബായിലായിരുന്നു? ഞങ്ങൾ ദുബായിലായിരുന്നു. വീട് ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സെറ്റിൽ ആയതാണ്. ഈ ഒരു കിച്ചൺ നോക്കുകയാണ്, ഞാനൊന്ന് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒരു കൊളോണിയൽ വിക്ടോറിയൻ സ്റ്റൈലിൽ വരുന്ന കിച്ചൺ ആണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റുകളെല്ലാം ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഗ്ലാസ് വരുന്ന അപ്പർ ക്യാബിനറ്റ് ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. കോർഡ്സ് ആണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിട്ടുള്ളത്. ക്യാബിനറ്റുകളെല്ലാം ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ ഗ്രൂവ് വരുന്ന തരത്തിലുള്ള ക്യാബിനറ്റ് വരുന്നു. ഇംഗ്ലീഷ് സ്റ്റൈൽ ഹാൻഡിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്താണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഇവിടെ നൽകിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഭയങ്കര ഭംഗിയുള്ള പാത്രങ്ങൾ ഓരോന്നെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്ന്? അതായത് നമ്മളിപ്പോൾ ഒരു വീടെടുക്കാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ലേഡീസിനുള്ള ഒരു ടിപ്പായിട്ട് കണക്കാക്കാം. ഒരിക്കലും ഹൗസ് വാമിങ്ങിൻ്റെ ഒരു 1 മന്ത് ബാക്ക് മുന്നേ നമ്മൾ പർച്ചേസിങ്ങിന് പോകരുത്. 2 ഇയർ ബാക്ക് മുന്നേ നമുക്കൊരു മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടാവാം. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും എല്ലാം വാങ്ങാം, ആവശ്യമുള്ള സാധനങ്ങൾ. അല്ലെങ്കിൽ നമ്മളെ വീടിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബഡ്ജറ്റ് നമ്മളെ വലിയൊരു പ്രശ്നം, ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പൊ ലാസ്റ്റിലേക്ക് നമുക്ക് അതൊന്നും വാങ്ങാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല. അപ്പോൾ ഒരു 2 ഇയേഴ്സ് ബാക്ക് മുന്നേ കുറച്ച് കുറച്ച് വാങ്ങിയാണെങ്കിൽ ഇതേപോലുള്ള ക്യൂട്ട് ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ബഡ്ജറ്റ്. വീട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ വീട്ടിൽ ഓരോ സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ വേണം, അതിങ്ങനെ മനസ്സിൽ കണ്ടു. അതെ അതെ അതെ, ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന ഏരിയയിൽ ഇന്ന സാധനം വരണം, ഇന്ന ഏരിയയിൽ ഇന്ന ഫ്രെയിം വരണം എന്ന് എനിക്ക് ആദ്യം ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആളുകൾ തന്നെ, അവർക്ക് വലിയ ഇന്റീരിയർ ഡിസൈനേഴ്സ് ഒന്നും ഉണ്ടാവില്ല വീട് ചെയ്യാൻ വേണ്ടി. ഒരു ഇന്റീരിയർ ഡിസൈൻ ഇല്ലാണ്ട് നമുക്ക് എങ്ങനെയാ അത്രയും ഇവിടെ ആണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയുക. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട്, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ അതേപോലെ ഒരു നല്ല ഒരു ആപ്പാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ തന്നെ പരിചയപ്പെടുത്തിക്കുന്നത് പിൻട്രസ്റ്റ്. അതിലൊരു എയിം നമ്മൾ സാധാ സ്ത്രീകൾക്ക്, സാധാ ഹൗസ് വൈഫ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് അതിൽ നോക്കിയാൽ ഏകദേശം ഒരു എയിം കിട്ടും, ഐഡിയ കിട്ടും എങ്ങനെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഒരു ഇന്റീരിയർ ഡിസൈനിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കണക്ക് കൂട്ടിട്ട് പോകണം, നമ്മളെ മനസ്സിലുള്ളത് എന്താണോ അത് അതിലുണ്ട്. ഞാൻ അങ്ങനെയാണ് ഡിസൈനർ ഇല്ലെങ്കിലും ഇന്റീരിയർ വർക്ക് എടുക്കുന്ന ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ നമുക്ക് കുറേ ഐഡിയ. അതെ അതെ, ഇത് ഫോട്ടോ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പണിക്കാർക്ക് അത് കാണിച്ചു കൊടുത്താൽ മതി. അപ്പൊ അവർക്കും നമ്മൾ പറയുന്നതിനെക്കാട്ടി കൂടുതൽ മനസ്സിലാവര് ഫോട്ടോ കാണുമ്പോഴായിരിക്കും. ഞാൻ വേറൊരു കാര്യം ചോദിക്കാം, നമ്മളെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയേണ്ട ഒരു കാര്യമായിരിക്കും. അതെ, ഇപ്പോൾ ലേഡീസ്, നമ്മുടെ ലേഡീസ് ഓഡിയൻസ്, അവർക്ക് കുറേ ഐഡിയാസ് അവരെ മനസ്സിലുണ്ടാവും. ഈവൻ വീട്ടിലെ ഭർത്താക്കന്മാരെക്കാൾ കൂടുതൽ ഐഡിയാസ് ഉണ്ടാവുക ലേഡീസിനാണ്. പക്ഷേ ഈ നമ്മളൊരു ഐഡിയ പറയുന്ന സമയത്ത് നമ്മളൊരു കടയിൽ ചെല്ലുമ്പോൾ കടക്കാരൻ പറയും ആ ടൈൽ അവിടെ പറ്റൂല, അത് അങ്ങനെ ഉപയോഗിക്കുന്ന ടൈലല്ല, നമ്മളെ തളർത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇത് എങ്ങനെയാ ഹാൻഡിൽ ചെയ്യാ? ഞാൻ പൊതുവേ പിൻട്രസ്റ്റിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ഷോപ്സിൽ പോവും. എന്നിട്ട് അവരോട് ചോദിക്കും ഇന്ന ടൈൽ ഉണ്ടോ എന്നുള്ളത് ചോദിക്കും. അപ്പൊ അവര് ചിലപ്പം പറയും ഇത് നമ്മൾ ഇത് അവൈലബിൾ അല്ല, വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് തരാ, ഇത് അങ്ങനെ ഇവിടെ അവരത്ത് സാധനം ഇല്ലെങ്കിൽ പിന്നെ അവര് നെഗറ്റീവ് ഭാഗമായിരിക്കും നമ്മൾ അറിയേണ്ട. അപ്പൊ നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇന്ന് ഇന്ന് ഇങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കും. അതായത് നമ്മൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം സാധിക്കും. സാധിക്കും അല്ലേ? അതെ അതെ. ഓക്കെ ഫൈൻ.
ഈ ഭാഗത്തൊക്കെ ഗ്രൂസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ പ്ലാസ്റ്ററിങ്ങിൽ കൊടുക്കുന്നതാണ് ഈ ഗ്രൂസ്. അതേപോലെ ഫോട്ടോ ഫ്രെയിമുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ട് ഈ ഭാഗത്തൊരു സ്റ്റോർ റൂം നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് നേരെ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയയുടെ ഒരു സിറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്നൊരു ഭാഗം നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പാഷ്യോ എന്നാണ് നമ്മൾ പുതിയ വീടുകളിലത് പറയുക. അവിടെ ഇതേപോലെ ഒരു സ്വിംഗ് ചെയർ ഒരു നൽകിയിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെയൊക്കെ മെൻ്റലി ഉള്ള ആ ഒരു പ്ലഷർ, താമസിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ലിവിങ് സ്റ്റാൻഡേർഡ്, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ഭംഗിയിൽ സൂക്ഷിക്കണം. കിച്ചൻ്റെ ഔട്ട്സൈഡ് ഭാഗവും നമ്മൾ നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. ഇവിടെയൊക്കെ നല്ല പ്ലാന്റുകൾ ഇതേപോലെ വാളിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഒരു കുഞ്ഞു വീടാണെങ്കിലും നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് വീടുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനാവശ്യമായിട്ടുള്ള ടിപ്സുകളും ട്രിക്സുകളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനലിൽ നമ്മൾ പങ്കുവെക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട് ഇതേപോലെ നിങ്ങളുടെ ഐഡിയയിലാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ മൈ ബെറ്റർ ഹോമിനെ അറിയിക്കാൻ മറക്കാതിരിക്കുക. ഞങ്ങൾ വന്നിട്ട് അതൊരു ഫീച്ചറായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ മറ്റു വീഡിയോകൾക്കായി വീണ്ടും കാണാം. അതുവരെയും.